ചുക്കില്ലാതെ കഷായമില്ല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ സത്യത്തില് നെല്ലിക്ക ഒരുപാട് ആയുർവേദ ഔഷധങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, നീലിബൃഗാദി വെളിച്ചെണ്ണ, ബ്രഹ്മരസായനം, അതുപോലെ ചവനപ്രാശം, ത്രിഫലാദി വെളിച്ചെണ്ണ, ഇതൊക്കെ തയ്യാറാക്കാൻ. ഇത് മാത്രമൊന്നുമല്ല, ഒട്ടനവധി ആയുർവേദ ഔഷധങ്ങളിലെ ഒരു മുഖ്യ ഘടകം തന്നെയാണ് നമുക്ക് നെല്ലിക്ക. നെല്ലിക്കില്ലാതെ പറ്റില്ല എന്ന് പറയാം. ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുക ത്രിഫലാദി ചൂർണ്ണമാണ്. ത്രിഫലാ ചൂർണ്ണം, വരാ ചൂർണ്ണം, ത്രിഫലാദി ചൂർണ്ണം, ഇതിലൊക്കെയുള്ള പ്രധാന ഘടകം, മൂന്നും വരുന്നല്ലേ ഉള്ളൂ, കടക്കിയും നെല്ലിക്കും താന്നിക്കും, ഇതിലെ ഒരു ഭാഗം, അതായത് 33% നമുക്ക് നെല്ലിക്ക വേണം. മനസ്സിലായോ? അത് ഉണക്ക നെല്ലിക്ക പല രീതിയിൽ ഉപയോഗിക്കാട്ടോ, പല പല രോഗാവസ്ഥയിൽ, അതായത് ഇപ്പം മൂത്രത്തടം ഉണ്ടായാൽ, ഷുഗർ, ഡയബറ്റീസിന്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ, ഹാർട്ടിന്, അതുപോലെ അൽഷിമേഴ്സിനെ തടയുന്നതിന്, ബ്രെയിൻ ഹെൽത്തിന്, ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാന്ന് വഴിയെ വിശദമായിട്ട് പറയാട്ടോ, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ അതിനു മുമ്പ് ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം എംബ്ലിക്ക ഒഫിഷ്യനാലിസ് എന്നാണ്. സംസ്കൃതത്തില് ആമലകി എന്നും വിളിക്കും, ധാത്രി എന്നും വിളിക്കും. പിന്നെ ഇതിന്റെ രസഗുണവീര വിഭാഗങ്ങളെ ആയുർവേദ പ്രോപ്പർട്ടീസ് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ആകെ 6 രസമുള്ളൂ, അതിൽ 4 രസം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 2 രസം ഇല്ലാത്തത് കടുരസം, അതായത് എരിവും ഇല്ല ലവണരസം, ഉപ്പുരസം. എരിവും ഉപ്പുരസവും ഒഴികെ തിക്ത കഷായ രസവും മധുര അമ്ലരസവും അടങ്ങിയതാണ് നെല്ലിക്ക. ഓക്കെ, ത്രിഫലാദി ചൂർണത്തിലെ മെയിൻ ഘടകം. ത്രിഫലാദി ചൂർണം നമുക്ക് ഒട്ടനവധി സംഗതികളിൽ ഉപയോഗിക്കണം, എല്ലാ വഴിയും പറയാം, ശ്രദ്ധിച്ച് കേൾക്ക്. ഓക്കെ, അതായത് നെല്ലിക്കില്ലാതെ ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാൻ പറ്റുമെന്ന് സംശയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം അപ്ലിക്കേഷൻസ് ഉണ്ട്. ഇനി അതിനേക്കാൾ ഉപരി നമ്മൾ മോഡേൺ ആധുനിക മതപ്രകാരം പറയുകയാണെങ്കിൽ ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, കലോറി വാല്യൂ കുറവാണ്, ഫൈബർ വളരെയധികം ഉണ്ട്, ഫാറ്റും കുറവാണ്. കലോറി വാല്യൂ കുറവാണ്, ഫാറ്റ് കുറവാണ്, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതൊരു സംഗതി. പിന്നെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, പിന്നെ ഇതിൽ കാൽസ്യവും അയണും ഉണ്ട്. അപ്പം അതുകൊണ്ട് അനീമിയയ്ക്കൊക്കെ ഗുണം കിട്ടും. പിന്നെ നമുക്ക് സ്കിൻ ഹെൽത്തിന്, ഹെയർ ഗ്രോത്തിന്, പണ്ട് കാലത്ത് മുനിമാരുണ്ടല്ലോ, മാമുനിമാര്, ഇത് ജരാനരകൾ ബാധിക്കാതിരിക്കാൻ, തൊലിക്ക് ചുളിവ് വരാതിരിക്കാൻ, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയാതിരിക്കാൻ ഒക്കെ നിത്യ യൗവനത്തിന് ഇത് ഉപയോഗിച്ചിരുന്ന ഒരു സംഗതിയാണ് ആമലകി. ഇന്ത്യൻ ഗൂസ്ബെറി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പത്രാസായി അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയാം. ഇതൊക്കെയാണ് ഇതിൻ്റെ പൊതുവെയുള്ള ചില നിങ്ങൾക്ക് അറിയാവുന്ന ചില പ്രോപ്പർട്ടീസ്. നമുക്കിത് എങ്ങനെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുക എന്ന് പറയാം. അതായത് ഇപ്പോൾ ഇത് വീട്ടിൽ ഉണക്ക നെല്ലിക്ക ഉണക്കി പൊടിച്ചങ്ങോട്ട് സൂക്ഷിച്ചു വെച്ചാൽ ഒരു എയർ ടൈറ്റ് ജാറിൽ അടച്ച് സൂക്ഷിച്ച് ഒരു കൊല്ലം അവിടെ ഇരുന്നോളും. അതെങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നറിയോ? നമ്മൾ കുളിക്കാനുള്ള വെള്ളം തിളപ്പിക്കുമ്പോൾ ഉണക്ക നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ, പച്ച നെല്ലിക്കാണെങ്കിൽ കുഴപ്പമില്ല, ഒരു 3-4 നെല്ലിക്ക ചതച്ചിട്ടിട്ട്, ഉണക്ക നെല്ലിക്കയാണെങ്കിൽ കുറച്ച് ഒരു പിടി ഇടുക, എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം, ഒരു കലം വെള്ളം കിട്ടി തിളപ്പിച്ച് അതൊരു ബക്കറ്റ് ചേർത്ത് വെള്ളം പാകപ്പെടുത്താൻ പാടില്ല എന്ന് പറയുക. തിളപ്പിച്ച ആറി വെള്ളത്തിൽ വേണം കുളിക്കാൻ. പക്ഷെ ഇന്നതൊന്നും അത്ര പ്രാക്ടിക്കലല്ലോ. അപ്പോൾ നിങ്ങൾ ഒരു പിടി ഉണക്ക നെല്ലിക്ക ഇട്ട് ഒരു കലം വെള്ളം തിളപ്പിക്കുക, അത് വേണ്ടത്ര വെള്ളം ചേർത്ത് പാകപ്പെടുത്തിയിട്ട് ആ വെള്ളം കൊണ്ട് നിത്യേന കുളിക്കണം കേട്ടോ. വർഷങ്ങളോളം അതൊരു ശീലമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ തൊലിക്ക് ചുളിവ് വരില്ല എന്ന് പറഞ്ഞത് ആ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ് നിലനിൽക്കുന്നതിന് സഹായിക്കും. ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനെ ഒന്നാമത്തെ സംഗതിയാണ്. LDL കൊളസ്ട്രോൾ ഉണ്ടല്ലോ, ചീത്ത കൊളസ്ട്രോൾ, അതിനെ നിയന്ത്രിക്കുന്നതിന്, ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. അതുപോലെ ഹൃദയാരോഗ്യം വർദ്ധിക്കുന്നതിന് സഹായിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഹൈ കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ ലെവൽ കുറയുന്നതിന് സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ ബ്രെയിൻ ടോണിക്കാണ്, ബ്രെയിന് മെമ്മറി, ആ ബ്രെയിൻ ഫങ്ഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നതിന് സഹായിക്കും. പിന്നെ കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന വിളർച്ചയില്ലേ, അനീമിയ, അയൺ കണ്ടൻറ്റ് ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ വിളർച്ച, അനീമിയ, ഇത്തരം സംഗതികളിൽ രക്തക്കുറവ്, ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടല്ലോ, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ? ഇങ്ങനെ ക്ഷീണം, തളർച്ച, കൈയും കാലൊക്കെ തരിക്കുക, തലചിറ്റുക, ഒന്നിനൊരു ഉണർവും ഉന്മേഷവും ഇല്ലാത്ത അവസ്ഥയില്ലേ, അത് ഹീമോഗ്ലോബിൻ്റെ അളവ് രക്തത്തിൽ കുറയുമ്പോഴാണ്. അപ്പോൾ ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നെല്ലിക്ക പല രീതിയിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സേവിക്കാം. അത് ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്ന് വഴി പറയാട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇനി അത് മാത്രമല്ല, ഇനി ഒന്നും കൂടി സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ മുടിവേരുകൾക്കൊക്കെ ബലം കിട്ടുന്നതിനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതിനും ഇപ്പം നെല്ലിബൃങ്കാദി വെളിച്ചെണ്ണ നിങ്ങൾക്കറിയാം. അതല്ലാതെ ഇതൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം സ്കാൽപ്പിൽ. അതെങ്ങനെയാണ് ചെയ്യാന്ന് പറയാം. ഒക്കെ ശ്രദ്ധിച്ച് കേട്ടോ. ഓക്കെ, അപ്പൊ നീലിബൃങ്ങാദി വെളിച്ചെണ്ണയിലും ത്രിഫലാദി വെളിച്ചെണ്ണയിലും ഒക്കെ മുഖ്യ ചേരുവ വേണം. നീലിബൃങ്ങാദി വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് 4 നീര് വേണം, 4 പാല് വേണം, 2 ഔഷധദ്രവ്യങ്ങൾ വേറെ ഉണ്ട്. ആകെ 10 മരുന്നുള്ള നീലിബൃങ്ങാദി വെളിച്ചെണ്ണയിൽ. അതായത് നീലമരിയും കഞ്ഞുണ്ണിയും ഉഴിഞ്ഞുള്ളിയും പച്ചനെല്ലിക്കും സ്വരസെടുക്കും. പിന്നെ ആട്ടുംപാല്, എരുമപ്പാല്, പശുമ്പാല് അത് വേണം. പിന്നെന്താ, അഞ്ഞനക്കല്ല്, ഇരട്ടിമധുരം, അവസാനം ഇത് കൽക്കൻ ചേർക്കാനായിട്ട് പാത്രപാനം ചേർക്കാനും. ഓക്കെ, ഇത്രയും സംഗതികളാണ് നെല്ലിബൃങ്ങാദി വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ അതിലൊരു മുഖ്യ ചേരുവയാണ്. അപ്പോൾ ഈ 4 നീരെടുക്കില്ലേ, കഞ്ഞുണ്ണി, ഉഴിഞ്ഞുള്ളി, പച്ചനെല്ലിക്ക, നീലമരി, ഇത് സമമായിട്ട് എടുക്കുക. അപ്പോൾ അത്രയും പ്രാധാന്യമുണ്ട് നെല്ലിബൃങ്ങാദി വെളിച്ചെണ്ണയിൽ. ഹെയർ ഗ്രോത്തിന് പറയണ്ടല്ലോ, മലയാളി സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറിയാം. ആ മുടിവേരുകൾക്ക് ബലം നൽകുന്നതിനും മുടി എട്ടത്തൂർന്ന് വളരുന്നതിനും കറുപ്പ് നിറം ഉണ്ടാവുന്നതിനും നര അകാല നര അകറ്റി നിർത്തുന്നതിനും ഒന്നാന്തര സംഗതിയാണ്. അത്തരം പ്രോപ്പർട്ടീസ് മുഴുവനുണ്ട് നെല്ലിക്കയിൽ, അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓക്കെ,
പുരാതന ഈ ഉപ്പ് രസവും എരിവ് രസവും ഇല്ല ഇതിലേ, ലവണവും കടുവും ഇല്ല. അതാണ് മറ്റൊരു സംഗതി. അതുകൊണ്ടാണ് രസായന ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ശീതവീര്യ മധുര വിഭാഗം, ഓക്കെ, എംബ്ലിക്ക ഓഫിഷനാലിസ് എന്നാണ് ബൊട്ടാനിക്കൽ നെയിം. യുഫോർബീസ് ഫാമിലിയാണ്, ആമലകി എന്നും ധാത്രി എന്നൊക്കെ വിളിക്കും. ആമലകാരിഷ്ടത്തിലൊക്കെ ചേർക്കുന്നുണ്ട്. ബ്രഹ്മരസായനത്തിൽ ചവനപ്രാശത്തിലെ മുഖ്യ ചേരുവയാണ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതൊക്കെ ജരാനരകൾ അകറ്റി നിർത്തി നമ്മുടെ നിത്യയൗവനം കാത്തുരക്ഷിക്കുന്നതിന്, തൊലിക്ക് ചുളിവ് വരാതിരിക്കുന്നതിനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മൂത്രത്തടവ് ഉണ്ടാവും, ഇത്തിരി പ്രായമായവരൊക്കെ വീട്ടിൽ ചികിത്സയായിട്ട് കിടക്കുക, അതല്ലെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് യൂറിൻ ബ്ലോക്കേജ് ഉണ്ടാവുക, ഇത്തരം അവസ്ഥയിൽ എന്താ ചെയ്യണമെന്ന് അറിയും. അതായത് നമുക്ക് ഈ പച്ച നെല്ലിക്ക നന്നായിട്ട് അരച്ച് അടിവയറ്റിൽ അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. അടിവയറ്റിൽ നല്ല ശുദ്ധജലത്തിൽ അരച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അടിവയറ്റിൽ പുരട്ടിയിട്ട് കഴിഞ്ഞാൽ മൂത്രത്തടവ് ഇല്ലാതാകുന്നതിന് സഹായിക്കും. അപ്പം അതിന് പച്ച നെല്ലിക്ക അരച്ച് പുരട്ടണം. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രമേഹമുള്ളവരാണെങ്കിൽ ഒരു മൂന്നോ നാലോ നെല്ലിക്ക ആ ഉള്ളിലെ കുരുകളഞ്ഞ് അതിലൊരു കുഞ്ഞു കഷ്ണം പച്ചമഞ്ഞളും കൂടി ഇട്ട് ജ്യൂസ് അടിക്കുക. അത് രാവിലെ വെറും വയറ്റിൽ പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ പ്രമേഹം 20 തരം പ്രമേഹവും നിയന്ത്രിച്ച് നിർത്തുന്നതിന്, പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നതിനല്ല നിയന്ത്രിച്ച് നിർത്തുന്നതിന്. തുടക്കകാലത്തൊക്കെ പതിവായിട്ട് സേവിക്കുകയെങ്കിൽ ചിലപ്പോൾ ഷുഗർ മാറിപ്പോകാനും സാധ്യതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ പാൻക്രിയാറ്റൈറ്റിസ്, പാൻക്രിയാസിൻ്റെ പ്രവർത്തനം കറക്റ്റ് ചെയ്യുന്നതിന്, ആ ഇൻസുലിൻ പ്രൊഡക്ഷൻ അത് ബാലൻസ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കും. അതിനുള്ള പ്രധാന ഘടകമാണ് പ്രമേഹ ചികിത്സയിൽ ഒരു പ്രധാന ചേരുവയാണ് നെല്ലിക്ക. ഓക്കെ, അപ്പോൾ ഈ നെല്ലിക്ക ഒരു 4 നെല്ലിക്കോ 5 നെല്ലിക്കോ എടുക്കുക, കുരു കളഞ്ഞ് അതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം നമ്മുടെ തള്ളവരലിൻ്റെ ഒരു പകുതി വലിപ്പം ഉള്ള ഒരു പച്ചമഞ്ഞൾ ഒരു കഷ്ണം എടുക്കുക. ഇതും കൂടെ ഇട്ട് ജ്യൂസ് അടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് അത് രാവിലെ വെറും വയറ്റിൽ പതിവായിട്ട് കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്നതിന് സഹായിക്കും. ഓക്കെ, ഇനി അതുമാത്രമല്ല, ഇനി നെല്ലിക്ക ഉണക്ക നെല്ലിക്കയാണെങ്കിൽ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ടീസ്പൂൺ ഉണക്ക നെല്ലിക്കയുടെ പൊടി, അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടി, അത് മിക്സ് ചെയ്തിട്ട് ഒരു 1/2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുൻപ് പതിവായിട്ട് കഴിച്ചാലും പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുന്നതിന് സാധിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കുളിക്കാനുള്ള വെള്ളം അതുപോലെ ഉണക്കനെല്ലിക്ക ഇട്ട് കുളിക്കാം, അതല്ലെങ്കിൽ പച്ചനെല്ലിക്ക 3-4 നെല്ലിക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ദേഹം കുളിച്ചാൽ ആ തൊലിക്ക് വരുന്ന ചുളിവ് നിയന്ത്രിച്ച് നിർത്തുന്നതിന് സാധിക്കുന്നു. മനസ്സിലായോ? ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയണുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ സംഗതികൾ. പിന്നെ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു, കലോറിയും ഫാറ്റും കുറവാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ അതുപോലെ ശീതവീര്യാണ് മധുര വിഭാഗമാണ്, യുഫോർബേസി ഫാമിലിയാണ്, എംബ്ലിക്ക ഓഫിഷനാലിസ് എന്നാണ് ബൊട്ടാനിക്കൽ നെയിം. കണ്ണുകൾക്ക് മാക്യുലാർ ഡീജനറേഷൻ എന്ന് വിളിക്കുന്ന അവസ്ഥയില്ലേ, ഏജ് റിലേറ്റഡ് മാക്യുലാർ ഡീജനറേഷൻ, ഇത് നിയന്ത്രിച്ച് നിർത്തുന്നതിന്, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിന്, കണ്ണുകൾക്കൊക്കെ നല്ല തിളക്കവും ഭംഗിയും ഉണ്ടാവുന്നതിന് അതിന് സഹായിക്കും. പിന്നെ സ്കിന്നിന് നല്ലതാ, സ്കിന്ന് തിളങ്ങുന്നതും ആ സോഫ്റ്റ്നെസ് നിലനിർത്തുന്നതിന് ആൻറ്റി ഏജിങ് എന്ന് വിളിക്കാം. അതായത് നേരത്തെ പ്രായം തോന്നിക്കുന്ന അവസ്ഥ, ആ തൊലിക്കൊക്കെ ചുളിവ് വരുന്ന അവസ്ഥ, അതൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയുന്നതിന്, പ്രത്യേകിച്ച് LDL കൊളസ്ട്രോൾ, ലോ ഡെൻസിറ്റി ലിപ്പിഡ് പ്രോട്ടീൻ നിയന്ത്രിച്ച് നിർത്തുക, അതിന് സഹായിക്കും. അപ്പോൾ അത് തന്നെ ഹൃദയാരോഗ്യത്തിന് നന്നാവുന്നുണ്ട്, ബ്രെയിൻ ഫംഗ്ഷന് നല്ലതാണ്. ഇതുപോലെ യൂറിനറി ട്രാക്ട് പ്രോബ്ലം കൊണ്ട് നമുക്ക് യൂറിനറി ബ്ലോക്കേജ് ഉണ്ടാകുമ്പോൾ അടിവയറ്റിൽ അരച്ച് പെട്ടാനായിട്ട് ഉപയോഗിക്കാം. അത് പ്രയോഗിച്ച് ഞാൻ കണ്ടുവരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ആവർത്തിച്ച് പറയണം. ഓക്കെ, പിന്നെ പ്രമേഹത്തിന് നിത്യയൗവനത്തിന് അതുപോലെ ഇത് ചേർത്ത് തയ്യാറാക്കുന്ന ത്രിഫല ചൂർണം അഥവാ വരാചൂർണം 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ നെയ്യും 2 സ്പൂൺ തേനും ചേർത്ത് ചാലിച്ച് പതിവായി രാവിലെ വെറും വയറ്റിൽ സേവിക്കുകയാണെങ്കിൽ നിത്യയൗവനം, നമ്മുടെ തൊലിയൊന്നും ചുളുങ്ങാതെ നമുക്ക് ബുദ്ധിശക്തി ഉണർവ് ഉന്മേഷമുള്ള ആ യുവത്വം നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട് ഇത്തരം പ്രയോഗങ്ങൾ. നീലിബ്രഗാദി വിളിച്ചിരുന്ന ബ്രഹ്മരസായനം ചവനപ്രാശം ഇതിൽ ചേരുന്നു എന്ന് പറഞ്ഞില്ലേ, ഇനി എന്താ വേണ്ടേ? ഇതുപോലെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു അത്ഭുത ദിവ്യ ഔഷധം തന്നെയാണ് നെല്ലിക്ക. സംശയമുണ്ടോ? ഇത് നിത്യേന ശീലിച്ചു തുടങ്ങിക്കോ നിങ്ങൾ കേട്ടോ. ഈ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ മറക്കരുത്, മടിക്കരുത്. നെല്ലിക്ക കൊണ്ട് ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ ഒരു പ്രശ്നമില്ല. ഉണക്ക നെല്ലിക്ക പൊടിച്ചു വെച്ചതേ ആവശ്യമുള്ള അളവെടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് തൈരും, ആ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് വേണ്ടത്ര, അതിന് പാകത്തിന് നല്ല കട്ട തൈരും കൂടെ ചേർന്ന് നന്നായിട്ട് കുഴച്ചിട്ട് ഫേസ് മാസ്ക് ഇടാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഇത്തിരി മുൽഗാദി ചൂർണോ ചെറുപയർ പൊടി കൊണ്ടോ ഒന്ന് മുഖം കഴുകി തുടച്ചതിന് ശേഷം ഈ നെല്ലിക്കാ ചൂർണം ഉണക്കി പൊടിച്ചു വെച്ചത് തൈരും ചേർത്ത് കുഴച്ചിട്ട് മാസ്ക് ഇടുക. ഒരു 20 മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂർ, അത് കൂടുതൽ ഇട്ടാൽ ചിലപ്പോൾ നീരിളക്കണ്ടായിട്ടേ ഈ സൈനസൈറ്റിസിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ ഒന്ന് കഴുകിക്കളഞ്ഞിട്ട് ഒന്ന് തുടച്ച് മിററിലൊന്ന് നോക്കി തിളങ്ങുന്ന കാണാം നിങ്ങൾ. ഓക്കെ, തിളക്കമുള്ള സ്കിന്നുണ്ടാവും, അത് നിലനിർത്തുന്നതിന് സാധിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ക്രീമൊക്കെ വാങ്ങി പുരട്ടി കുറച്ച് കഴിഞ്ഞത് കുളിച്ച് കഴിയുമ്പോൾ തുടച്ച് കഴിഞ്ഞാൽ പോകുന്ന അതുപോലെയല്ല അത്. ഇത് നിത്യേന ശീലിക്കുകയാണെങ്കിൽ ആ സോഫ്റ്റ് സ്കിന്ന് എന്നും നിലനിൽക്കും, അതിന് സഹായിക്കുന്ന ഒന്നാം തരം ഘടകം. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഈ മെലാസ്മ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻ്റ് ഇല്ലേ, മുഖത്ത് വരുന്ന ചെറിയ ചെറിയ കുത്തുകൾ, ചുളിവുകൾ, പാടുകൾ, ആ വരകൾ, ഏജ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകുന്ന മാർക്കുകളുണ്ടല്ലോ, ഇതൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് ഈ ഫേസ് മാസ്കും അതുപോലെ നെല്ലിക്ക ചൂർണം രാവിലെ പുറമായിട്ട് നിത്യേന ഉള്ളിലേക്ക് കഴിക്കാം.
ഒരു ടീസ്പൂൺ ഒന്നോ രണ്ടോ ടീസ്പൂൺ നെല്ലിക്ക പൊടിച്ചു വെച്ചാൽ ഇനിയിപ്പോൾ സൂക്ഷിക്കാനൊക്കെ ഇപ്പോൾ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലം സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉണക്കി പൊടിച്ചു കൊണ്ടുപോക്കോ, അത് അരിച്ചെടുത്ത് ഒരു ജാറിൽ സൂക്ഷിക്കുക. അത് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ചൂടോടെ കുടിക്കാം, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ കലക്കി കുടിക്കാം. സുഖശോധന ഉണ്ടാവുന്നതിന് സഹായിക്കും, വയറ്റിൽ കപക്കെട്ട് ഉണ്ടാവുന്നതിന് അതിനൊക്കെ തടയുന്നതിന് സഹായിക്കും. അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി, കണ്ണിൻ്റെ തിളക്കം നിലനിർത്തുന്നതിന്, ത്വക്കിന് നല്ലതാണ്, ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. ഇനിയിപ്പോൾ ഹെയർ പാക്കായിട്ടുള്ള നിങ്ങൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇതിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തണുത്തതിന് ശേഷം തല കഴുകി എടുക്കാം. അതുപോലെ ഈ പൊടി തന്നെ വെള്ളത്തിൽ കുഴച്ചിട്ട് ഒരു സ്ക്രബ് പോലെ തലയൂട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 3 മിനിറ്റ് മാക്സിമം 5 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇനിയിപ്പോൾ ഇത് പച്ചനെല്ലിക്ക് ഒരു താളി പോലെ അരച്ചെടുത്ത് ഉപയോഗിക്കാം, അതും ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, സ്കാൽപ്പിന് നല്ല കുളിർമുണ്ടാവും, നല്ല ഉറക്കം കിട്ടും, അതിനും സഹായിക്കും. ഓക്കെ, എന്നിട്ട് തേച്ച് കഴിഞ്ഞാൽ ഹെയറിൻ്റെ ഉള്ളൊരു ഒരു സിൽക്കി ഷൈനി, അതുപോലെ ആ ബ്ലാക്കിഷ് അതിങ്ങനെ നിലനിൽക്കും, നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഓക്കെ, ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നെല്ലിക്കിപ്പോൾ ഒരു നിറയെ മാമ്പഴമുള്ളൊരു മാവാകുമ്പോൾ അതിന് കല്ലേറ് കൊള്ളും എന്ന് പറയുന്ന പോലെ ചില ചീത്തപ്പേരൊക്കെ ഇതിന് പ്രചാരമുണ്ട്. എന്ത് വന്നാലും പുരാതന കാലം തൊട്ട് മഹാമുനിമാർ ജീവിതം നിലനിർത്തുന്നതിനായിട്ട് ഉപയോഗിച്ചു വന്നൊരു സാധനമാണ്. യാതൊരു അത്രയും സേഫായിട്ടുള്ള കാലം തെളിയിച്ച സംഗതിയാണ് നെല്ലിക്ക. യാതൊരു പേടിയും കൂടെ അത് ധൈര്യമായിട്ട് കഴിച്ചോ കേട്ടോ. ഇതാണെങ്കിൽ വളരെ ചീപ്പാണ്, അത്ര വിലക്കൂടുതലും ഇല്ല. ഒരു 100 ഗ്രാം നെല്ലിക്ക 20 ഓറഞ്ചിന് തുല്യം വൈറ്റമിൻ സി അതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ പോരെ, ഇത്രയും ഇൻഫർമേഷൻ പോരെ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തു, അടുത്ത ദിവസം വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു, നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവിയർ, ആദ്യം ആയുർവേദം.